ചേട്ടന്മാരും ചേച്ചിമാരും സബ്സ്ക്രൈബേഴ്സാണ്. ഫ്രണ്ട്സ്, ഇവിടെ ഒരു ക്യാമ്പ് ഫയർ നടക്കുന്നുണ്ട്. അതിൽ ഞാനും പങ്കെടുക്കുന്നുണ്ട്. എനിക്ക് ഡെലിവറീസൊക്കെ കിട്ടും. ഫ്രണ്ട്സ്, ഞാൻ ആദ്യമായിട്ടാണ് ക്യാമ്പ് ഫയറിൽ പങ്കെടുക്കാൻ പോകുന്നത്. നമുക്ക് അവിടെ എന്തൊക്കെയാണ് നോക്കാം. കണ്ട ഫ്രണ്ട്സ്, അവിടെ ഒരു ചേട്ടനും ചേച്ചിയും ക്യാമ്പ് ഫയറിൻ്റെ റൂളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെ പ്രോഗ്രാംസ് ഇവിടെ നടക്കുമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, ഫസ്റ്റ് പ്രോഗ്രാം ചേച്ചിമാരുടെ പാട്ടാണ്. തങ്കച്ചി അല്ലിമലക്കൊടിയങ്കരമേ ഒട്ടാര ഒട്ടാര സങ്കരമേ മുല്ലമലക്കൊടി മുത്താരമേ എങ്ങോട് എങ്ങോട് മുത്താരമേ. അടുത്തതായ ഒരു ചേട്ടന്റെ പാട്ടാണ് ഫ്രണ്ട്സ്. കടലോളം ഇനിയൊരു ഡാൻസാണ് ഫ്രണ്ട്സ്. കുറെ ചേട്ടന്മാര് കളിക്കുന്ന ഒപ്പന. അടുത്തതായിട്ടുണ്ട് ക്വസ്റ്റ്യൻ ആൻസർ ഗെയിമാണ്. അടുത്തതായി ക്യാമ്പ് ഫയറിൽ ഗസ്റ്റായിട്ട് വന്ന പ്രദീപൻ സാറിന്റെ കവിതയാണ്. ഊജാമതരായി നിൽപ്പുവെന്നോ എന്തു നിന്നോർമ്മയിൽ മധുവായി നിറയുവാൻ എൻ പ്രണയമിപ്പോഴും ബാക്കിയെന്നോ. പ്രണയം വെറും ഒരു കനവായിരിക്കാം, കനവിൽ ഇറങ്ങൊരു നിലയാവാം. ഒരു പകൽ കനവിന്റെ നഷ്ടമാവാം, വെറുതെ അരയുവാൻ വേദിയാവാം. എങ്കിലും ഓർക്കണം, എങ്കിലും ഓർക്കണം, പ്രിയ സഖി ഓർക്കുവാൻ വേറെന്തു നമ്മളിൽ ബാക്കി. ഇനിയൊരു ചേട്ടന്റെ പാട്ട്. കഥയിലെ ഊരിയോ ഞാൻ കടന്നത് കരുതി വച്ചു പരിചിത
മതി. അടുത്തതായിട്ട് എൻ്റെ ഡാൻസ് ആണ്.